കടക്കാവൂർ നിലയ്ക്കാമുക്കിൽ വീട്ടമ്മയെ വീടിനുള്ളിൽ വെന്തുമരിച്ച നിലയിൽ കണ്ടെത്തി. നിലയ്ക്കാമുക്കിൽ പഴയ ബിവറേജസ് ഔട്ട്ലെറ്റിന് സമീപം താമസിക്കുന്ന 62 വയസ്സുള്ള ജനനിയാണ് മരണപ്പെട്ടത്. ശരീരഭാഗങ്ങൾ പൂർണ്ണമായും കത്തിനശിച്ച നിലയിലായിരുന്നു. ഇന്ന് പുലർച്ചെ 2 മണിയോടെയായിരുന്നു സംഭവം. ചെറിയ രീതിയിൽ പൊള്ളലേറ്റ 37 വയസ്സുള്ള മകൻ വിഷ്ണുവിനെ കടക്കാവൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പ്രതിയായ വിഷ്ണുവിനെ പോലീസ് ചോദ്യം ചെയ്തു വരുന്നു. മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തിയതാകാമെന്ന് പോലീസ് പറയുന്നു. സംഭവത്തിനുശേഷം 2 കിലോമീറ്റർ ദൂരെയുള്ള സ്ഥലത്തു നിന്നാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. ഫോറൻസിക് സംഘവും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. മരണപ്പെട്ട ജനനിയുടെ 3 മക്കളിൽ ഏറ്റവും ഇളയ ആളാണ് പോലീസ് കസ്റ്റഡിയിലുള്ള വിഷ്ണു. വേറെ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. ഇപ്പം മോനാണല്ലോ ഉള്ളത്. അവനായിരുന്നു ഇന്നലെ രാത്രി ഇവിടെ ഉണ്ടായിരുന്നത്. അവനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. അവന് പരിക്കുണ്ട്. അവനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. പാർഷ്യലി അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ ഫൈനലൈസ് ചെയ്ത് അല്ല അത് അല്ല അല്ല അങ്ങനെയല്ല അങ്ങനെയല്ല ആ രാത്രി സമയം വൈകിട്ടാണല്ലോ. ഒരുപാട് വൈകിട്ടാണല്ലോ നടന്നിരിക്കുന്നത്. ജനനി നേരത്തെ മാർക്കറ്റിൽ പച്ചക്കറി കച്ചവടം നടത്തിയിരുന്നു. രോഗബാധിതയായതോടെ ഇപ്പോൾ മാർക്കറ്റിൽ പോകാറില്ല. മകൻ വിഷ്ണു വല്ലപ്പോഴും കടൽപ്പണിക്ക് പോകും. വിഷ്ണു മദ്യത്തിന് അടിമയായിരുന്നുവെന്നും നാട്ടുകാർ പറയുന്നു. മീനിന്റെ പണിക്കൊക്കെ പോകുമായിരുന്നു കടലില്. പിന്നെ അതിലെ വൈകുന്നേരം ഞാൻ കാലത്തെ ഇറങ്ങി വലിക്ക് പോകും. അതിന് മുമ്പും ഒക്കെ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത്രയും എത്ര മക്കളാണ് ഈ അമ്മയ്ക്ക്? 3 പേര്. മദ്യത്തിന്റെ രാവിലെ 2.5 മണിയോടുകൂടി ഈ തൊട്ടടുത്ത വീട്ടിലുള്ള രതീഷാണ് എന്നെ വിളിച്ച് പറഞ്ഞത്. ഇങ്ങനെ തൊട്ട് അടുത്ത വീട്ടിലിങ്ങനെ ഒരു ആന്റി, അതായത് ജന്നി ആന്റി, ഇതേപോലെ ഇങ്ങനെ കത്തിക്കരിഞ്ഞ് കിടക്കുന്നു എന്ന് പറഞ്ഞാൽ അവർക്കും ഫോൺ വന്നെന്നാണ് പറഞ്ഞത്, 2:30. അപ്പോൾ ഞാനിതേപോലെ ഇവിടെ വന്ന സമയത്ത് ജന്നി ആൻറ്റിയുടെ മൂത്ത മകൻ അതിനകത്ത് കയറിയിട്ട് ഇങ്ങനെ ആൻറ്റി കത്തിക്കരിഞ്ഞ് കിടക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങുന്നത്. അപ്പോഴേ ഞങ്ങൾ കടക്കാർ പോലീസ് സ്റ്റേഷനിൽ പോയി റിപ്പോർട്ട് ചെയ്തു. പോലീസ് ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ വന്നു ബാക്കി പ്രാഥമിക നടപടികളെല്ലാം സ്വീകരിച്ചതിന് ശേഷം കഥപടച്ചിട്ടേക്കാണ് ഫോറൻസിക്കിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. പുള്ളി മദ്യപിക്കും. മദ്യത്തിൻ്റെ പുറത്താണോ ഈ സംഭവം നടന്നത്? അതിന് ഫോറൻസിക്കാർ വന്നാലല്ലേ പറയാൻ പറ്റൂ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസും സംശയത്തിൻ്റെ ഇതിലാണ്, അല്ലാതെ വേറെ മൊഴിയോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും കിട്ടിയിട്ടില്ല. വിഷയങ്ങളുണ്ടെന്നറിഞ്ഞ് ആൻറ്റി താമസം മാറി നിന്നിട്ട് ഇപ്പം ഇവനെ മറ്റേ ഇടയ്ക്ക് വെച്ച് കുറച്ച് പേരോട് മർദ്ദിച്ചിട്ടുണ്ടായിരുന്നു. വിഷ്ണുവിനെ മർദ്ദിച്ചിട്ടുണ്ടായിരുന്നു. മർദ്ദിച്ച് നല്ല അവശനായി മെഡിക്കൽ കോളേജിലൊക്കെ അഡ്മിറ്റ് ആയിരുന്നു. അഡ്മിറ്റ് ആയപ്പോഴാണ് ആൻറ്റി വീണ്ടും അവനെ നോക്കാനായിട്ട് ഇവിടെ വരികയാണ് ചെയ്തത്. പരിക്ക് നോക്കാൻ സംരക്ഷിക്കാനായിട്ടാണ് സ്വന്തം അമ്മയാണ്. എനിക്ക് ഞാൻ അയാളാണ് കാണിച്ചതെന്ന് എനിക്ക് ഒരിക്കലും പറയാൻ പറ്റുന്ന രീതിയിലല്ല. അതായത് പോലീസ് തെളിയിച്ചാലേ പറയാൻ പറ്റത്തുള്ളൂ. അല്ല ഇവിടെ പിന്നെ വേറെ ആരും ഇല്ലായിരുന്നല്ലോ. ഇവിടെ വേറെ ആരും ഇല്ലായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത മൊഴി അമ്മ തീ കത്തുന്ന കണ്ടപ്പോഴും അമ്മയെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചു എന്നാണ് ഞങ്ങൾ പോലീസുമായിട്ട് കാണുന്ന സമയത്ത് അയാൾ ഞാൻ കേൾക്കിച്ച് പറയുന്നത്. അമ്മ തീ കത്തുന്ന അമ്മയെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചു എന്നാണ് പറയുന്നത്. അമ്മയും മകനും മാത്രമാണ് ഈ വീട്ടിൽ താമസം. നാട്ടുകാരാണ് വിവരം പോലീസിൽ അറിയിച്ചത്. HP News ആറ്റിങ്ങൽ.